ഇന്ന് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. അരി കുതിർത്ത് വെക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ അരി വെള്ളത്തിലിടാൻ മറന്നു എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഈസി റെസിപ്പി. രാവിലെ അങ്ങ് മാവ് അരച്ച് വെച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാലപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് അരിപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യൂലേ, ആ അരിപ്പൊടി തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്കൊരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയും യൂസ് ചെയ്യാം. അതൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചേർക്കുന്നത്. പിന്നെ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു പാലപ്പത്തിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചർ നമുക്ക് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഡ്രൈഡ് ഈസ്റ്റ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണാണ്, അതിൽ കൂടി പോവേണ്ട. 1 കപ്പ് അരിയിലേക്ക് 1 ടീസ്പൂൺ തന്നെ ധാരാളമാണ്. കൂടി പോയാൽ അതിൻ്റെ ടേസ്റ്റ് പ്രത്യേക കുത്തൽ വരും. അപ്പോൾ 1 ടീസ്പൂൺ തന്നെ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളമാട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നാൽ ആ ഈസ്റ്റൊക്കെ ശരിക്കും അങ്ങനെ ഫെർമെൻ്റ് ആയിട്ടൊക്കെ കിട്ടുള്ളൂ. ഒരുപാട് ചൂടാവരുത്, അപ്പോൾ ഈസ്റ്റ് ശരിക്കും ഫെർമെൻ്റ് ആവില്ല. ലൈറ്റ് ചൂട്, തൊട്ടാൽ പൊള്ളാത്ത ഒരു എന്താ പറയുക, ഞാൻ എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ലൈറ്റായിട്ടുള്ള ഒരു ചൂട് മതി. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ 1 കപ്പാണ് ഞാനിപ്പോൾ വെള്ളം ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് വീണ്ടും ടൈറ്റാണ്. അപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ഒരു പാലപ്പം ഒരു മൊരിച്ചിലും ഒക്കെ കിട്ടും അത് ചേർത്ത് കൊടുത്താൽ. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒരുമിച്ച് ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. വെള്ളം കൂടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ടോട്ടലി ഞാൻ ഇവിടെ 1/4 കപ്പായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ അതിലേക്ക് ഒഴിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരുപാട് തിക്കുമല്ല, എന്നാൽ ഒരുപാട് ഇതുമല്ല, ലൂസുമല്ല. ആ രീതിയിൽ വേണം നമ്മുടെ ഈ ഒരു ബാറ്ററി ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിൽ ഇത് നമുക്കൊരു അരമണിക്കൂർ അടച്ച് വെക്കാം. അരമണിക്കൂർ ടൈം മാത്രം മതി. അരമണിക്കൂർ മുന്നേ നമ്മളിതൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ തലേന്നൊക്കെ അരച്ച് വെക്കുന്ന പോലെ ഒരുപാട് പൊങ്ങി വരുമെന്ന്. ഇതിപ്പോൾ തലേന്ന് അരച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇതിലാറ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ ഈസ്റ്റൊക്കെ ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ബാറ്ററിൽ. ഇത് നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ വെള്ളപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നമ്മളിപ്പോൾ ഇതുപോലത്തെ പാലപ്പൊക്കെ ചുടുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, ഒരുപാട് അങ്ങോട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ നമുക്കിത് ശരിക്കും ചുറ്റിയെടുക്കാനൊന്നും പറ്റില്ല അല്ലേ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലത്തെ പാലപ്പൊക്കെ നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒരു തവി മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പാലപ്പൊക്കെ ചുടുന്ന അതേപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം മൊരിയിച്ചെടുക്കണോ അത്രത്തോളം മൊരിയിച്ച്. ഇപ്പോൾ ഇത്രയും ചിലർക്ക് ഇത്രയും മൊരിപ്പിക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല, ഫുൾ വൈറ്റ് കളറിൽ കാണാനായിരിക്കും ഇഷ്ടം ഉണ്ടാവുക അല്ലേ. അപ്പോൾ അത്രയും മതി എന്നുണ്ടെങ്കിൽ അത്രയും നേരം വെച്ചിട്ട് നമുക്കത് ചുട്ടെടുക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. ഇപ്പോൾ തേങ്ങ അരക്കണ്ട, അതുപോലെ തേങ്ങാപ്പാൽ എടുക്കണ്ട, അതുമാത്രമല്ല അരി അരക്കണ്ട, അതിനൊന്നും ആവശ്യമില്ലാതെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പാലപ്പ റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. രാവിലേക്ക് എന്തുണ്ടാക്കും എന്നൊക്കെ ആലോചിച്ച് മടി പിടിച്ചിരിക്കണ സമയത്തൊക്കെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി പാലപ്പ റെസിപ്പിയാണ്. ഇപ്പോൾ ഈസ്റ്റൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നാളെ തന്നെ പോയിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ. താങ്ക് യു.